യൂറോപ്യൻ ഫുട്ബോൾ ലീഗുകളിൽ പന്തുരുളാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇംഗ്ലണ്ടിലെയും സ്പെയിനിലെയും ജർമ്മനിയിലെയും ഇറ്റലിയിലെയും ഫ്രാൻസിലെയും എല്ലാം ടീമുകൾ പുതിയ താരങ്ങളെ ടീമിലെത്തിച്ച് പോരാട്ടത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. നിരവധി താരങ്ങൾ പുതിയ ക്ലബ്ബുകളിലേക്ക് ചേക്കേറി കഴിഞ്ഞു. സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ പതിവ് പോലെ പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പണം മുടക്കിയിരിക്കുന്നത്. ട്രാൻസ്ഫർ ജാലകത്തിൽ ഇതുവരെ നടന്ന താരകൈമാറ്റങ്ങളിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കേണ്ടി വന്ന താരങ്ങളിൽ ആദ്യ 5 സ്ഥാനത്താരൊക്കെയെന്ന് നോക്കാം. 5 സ്ഥാനത്ത് ബ്രസീലിയൻ താരങ്ങളായ റിച്ചാലിസണും റഫീനയും. എയർട്ടണിൽ നിന്ന് 50 മില്യൺ പൗണ്ടിനാണ് റിച്ചാലിസണെ ടോട്ടനം സ്വന്തമാക്കിയത്. സീസണിൽ ആകെ 6 താരങ്ങളെയാണ് ടോട്ടനം സ്വന്തമാക്കിയത്. ഇതിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കിയതും റിച്ചാലിസണു വേണ്ടിയാണ്. 25-കാരനായ റിച്ചാലിസൺ എവർട്ടണു വേണ്ടി 152 കളിയിൽ 53 ഗോൾ നേടിയിട്ടുണ്ട്. ലീഡ്സിൽ നിന്ന് റഫീനയെ ബാഴ്സലോണ സ്വന്തമാക്കിയത് 50 മില്യൺ പൗണ്ടിന്. പ്രീമിയർ ലീഗ് ക്ലബിന് വേണ്ടി 65 കളിയിൽ നേടിയത് 29 ഗോൾ. ട്രാൻസ്ഫർ ഫീസിനൊപ്പം ആഡോണുകൾ കൂടി ചേരുമ്പോഴാണ് റഫീഞ്ഞ ദേശീയ ടീമിലെ സഹതാരമായ റിച്ചാലിസണെ മറികടക്കുന്നത്. 4 സ്ഥാനത്ത് നോർവീജിയൻ സെൻസേഷൻ എർലിംഗ് ഹാളൻ. മാഞ്ചസ്റ്റർ സിറ്റി 51 മില്യൺ പൗണ്ട് മുടക്കിയാണ് ബൊറൂസിയ ഡോർമുണ്ടിൽ നിന്ന് ഹാളനെ സ്വന്തമാക്കിയത്. ജർമ്മൻ ക്ലബിനായി 116 കളിയിൽ 115 ഗോൾ നേടിയ ഹാളൻ എതിരാളികൾക്ക് വെല്ലുവിളിയാവുമെന്നുറപ്പ്. 3 സ്ഥാനത്ത് ഉറുഗ്വേൻ താരം ഡാർവിൻ നുനെസ്. ബെൻഫിക്കയിൽ നിന്ന് നുനെസിനെ സ്വന്തമാക്കാൻ ലിവർപൂൾ മുടക്കിയത് 64 മില്യൺ പൗണ്ട്. കഴിഞ്ഞ സീസണിൽ ബെൻഫിക്കയ്ക്ക് വേണ്ടി നേടിയ 34 ഗോളാണ് നുനെസിനെ ശ്രദ്ധേയനാക്കിയത്. 23-കാരനായ നുനെസ് പോർച്ചുഗീസ് ലീഗിലെ ടോപ് സ്കോറർ പദവിക്കൊപ്പം മികച്ച താരമായും തെരഞ്ഞെടുക്കപ്പെട്ടു. 2 സ്ഥാനത്ത് മത്തിയാസ് ഡി ലൈറ്റ്. യുവന്റസിൽ നിന്ന് 68 മില്യൺ യൂറോ മുടക്കിയാണ് ഡച്ച് ഡിഫൻഡറെ ബയൺ മ്യൂണിക് സ്വന്തമാക്കിയത്. ബയൺ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കിയതും ഡിലൈറ്റിനാണ്. യുവന്റസിനായി 3 സീസണിൽ 117 കളിയിൽ ബൂട്ടണിഞ്ഞു. 1 സ്ഥാനത്ത് ഔറേലിയൻ ഷുവാമേനി. മൊണാക്കയുടെ യുവതാരത്തെ സാന്റിയാഗോ ബർണബുവിലെത്തിക്കാൻ റയൽ മാഡ്രിഡ് മുടക്കിയത് 80 മില്യൺ പൗണ്ട്. ലിവർപൂൾ PSG തുടങ്ങിയ വമ്പന്മാരുടെ മത്സരത്തെ അതിജീവിച്ചാണ് മൊണാക്കോ മിഡ്ഫീൽഡർ റയൽ മാഡ്രിഡ് സ്വന്തമാക്കിയത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സ്പോർട്സ് കഫേ പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.